കേരള സർവകലാശാല യുവജനോത്സവത്തിൻ്റെ പേരിൽ പേരിന് വിലക്ക്. ഇന്തിഫാദ എന്ന പേരിനാണ് വിലക്കേർപ്പെടുത്തിയത്. കേരള സർവകലാശാല വി സിയാണ് വിലക്കേർപ്പെടുത്തിയത്. ജനൻടിവിയാണ് വാർത്ത പുറത്തു കൊണ്ടുവന്നത്. വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഏതായാലും ഇസ്ലാമിക തീവ്രവാദത്തെ പൂർണ്ണമായും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പേരായിരുന്നു നേരത്തെ കേരള സർവകലാശാല യുവജനോത്സവത്തിന് നൽകിയിരുന്നത്. അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ജനൻടിവി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് വരെ ഈ പേരുമായി മുന്നോട്ട് പോകാനുള്ള നീക്കമായിരുന്നു എല്ലാ ഘട്ടത്തിലും നടന്നിരുന്നത്. ഇപ്പോഴേതായാലും അതിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ് അല്ലേ? രാജീവ്, അത് തന്നെയാണ്. ഒരുപക്ഷെ എസ് എഫ് ഐ പി എഫ് ഐ ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന, എസ് എഫ് ഐയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പേര് കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം കേരള സർവകലാശാല യൂണിയൻ ഔദ്യോഗികമായി അംഗീകരിക്കുകയും ഒപ്പം തന്നെ ഈ മാസം 7 മുതൽ 11 വരെ തലസ്ഥാനത്ത് നടക്കുന്ന കേരള സർവകലാശാലയുടെ യുവജനോത്സവത്തിന് പേര് നൽകുകയും ചെയ്തത്. ഇന്തിഫാദ എന്ന പേരിൻ്റെ അർത്ഥം തന്നെ കുടഞ്ഞു കളയുക, അല്ലെങ്കിൽ അത്തരത്തിലൊരു പേരാണ്. അക്രമത്തിൻ്റെ, കലാപത്തിൻ്റെ ഒക്കെ സിംബലായി ആ പേരിനെ കാണുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് വലിയ രീതിയിലുള്ള വിമർശനം ഈ പേരിനെതിരെ ഉയരുന്നത്. ജനം ടി വി ഉൾപ്പെടെ ഇത് ആദ്യമായി വാർത്തയാക്കുന്നു. പിന്നീട് പല കോണുകളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ വരുന്നു. എ വി പി ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ വലിയ രീതിയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരള സർവകലാശാല ഉൾപ്പെടെ സർവകലാശാലയുടെ ചാൻസലറാണ്. അദ്ദേഹത്തിന് എ ബി പി പരാതി നൽകുന്നു. ഒപ്പം വി സി ഡോക്ടർ മോഹൻ കുന്നുമേൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകുന്നു. ഈ പരാതികളുടെയും ഒപ്പം തന്നെ ജനം ടി വി വാർത്തയുടെയും ഒക്കെ ഒരു പരിണിത ഫലം, അല്ലെങ്കിൽ ഒരു ഇമ്പാക്റ്റ് ആയി തന്നെ ഈ ഒരു നടപടിയെ കാണേണ്ടിയിരിക്കുന്നു. ഡോക്ടർ മോഹൻ കുന്നുമേൽ കേരള സർവകലാശാല വി സി ഔദ്യോഗികമായി ഇന്തിഫാദ എന്ന പേരിന് സർവകലാശാലയിൽ വിലക്ക് കൽപ്പിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം കോളേജ് യൂണിയനും, പ്രത്യേകിച്ച് സർവകലാശാല യൂണിയനായ എസ് എഫ് ഐക്കും രജിസ്ട്രാർക്കും നൽകിക്കഴിഞ്ഞു. ഉടനടി തന്നെ എല്ലാ മേഖലയിൽ നിന്നും, എല്ലാ പേരുകളിൽ നിന്നും ഒക്കെ തന്നെ ഈ ലോഗോയും ഈ ഇന്തിഫാദ എന്ന പേരും നീക്കം ചെയ്യണമെന്നാണ് ഈ ഉത്തരവിൽ, അല്ലെങ്കിൽ ഈ അറിയിപ്പിൽ വി സി പറയുന്നത്. പ്രധാനമായും ഇന്തിഫാദ എന്ന പേര് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ പേര് അച്ചടിച്ചുകൊണ്ട് ഫ്ലെക്സ് ബോർഡുകൾ തിരുവനന്തപുരം നഗരത്തിൻ്റെ വിവിധ മേഖലകളിൽ വെച്ചിരുന്നു. ഒപ്പം തന്നെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ജനം ടി വി ഉൾപ്പെടെ വലിയ രീതിയിലുള്ള വാർത്തകളൊക്കെ തന്നെ നടത്തിയത്. വലിയ രീതിയിലുള്ള വിമർശനം കേരള സർവകലാശാല ഭരിക്കുന്നത് എസ് എഫ് ഐ ആണ്. ആ എസ് എഫ് ഐ നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരമൊരു പദം ഇന്തിഫാദ, അത് അച്ചടിച്ചിങ്ങനെ തിരുവനന്തപുരം നഗരത്തിൽ ഉൾപ്പെടെ വെച്ചിരിക്കുന്നത്. രാജീവ്, അത് തന്നെയാണ്. പ്രത്യേകിച്ച് സർവകലാശാല യൂണിയൻ ഭരിക്കുന്നത് എസ് എഫ് ഐ ആണ്. അതിൻ്റെ അർത്ഥം ഒരുപക്ഷെ സർവകലാശാല തന്നെ ഭരിക്കുന്നത് എസ് എഫ് ഐ എന്ന് വിലയിരുത്തപ്പെടേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് രജിസ്ട്രാർ ഉൾപ്പെടെയുള്ളവർ സി പി എം അനുകൂലികളാണ്, അനുഭാവികളാണ്. അവരൊക്കെ ഈ ഒരു പേരിനെ അനുകൂലിക്കുകയും സിൻഡിക്കേറ്റ് സെനറ്റ് അംഗങ്ങളൊക്കെ തന്നെ സി പി എമ്മിൻ്റെ ആളുകളാണ് കൂടുതലുമായി ഉള്ളത്. ഇവരൊക്കെ ഈ പേരിന് അംഗീകാരം നൽകുകയാണ്. വി സി ഈ വാർത്ത നമ്മൾ പുറത്തുവിട്ടതിന് തൊട്ടു പിന്നാലെ തൃശ്ശൂരിൽ മാധ്യമങ്ങളോട്, പ്രത്യേകിച്ച് ജനം ടി വിയോട് പ്രതികരിക്കുകയുണ്ടായി. അപ്പോൾ പ്രതികരിച്ചപ്പോഴും വി സി ഡോക്ടർ മോഹൻ കുന്നുമേൽ പറഞ്ഞത് ഒരു വി സി എന്ന നിലയിൽ തന്നോട് പോലും പറയാതെയാണ് ഈ പേര് എസ് എഫ് ഐ അംഗീകരിക്കുകയും ഇത്തരത്തിൽ ഫ്ലെക്സ് ബോർഡുകൾ അടിച്ച് നഗരത്തിൻ്റെ വിവിധ മേഖലകളിലും ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട എല്ലാ പേജുകളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ പ്രചരിപ്പിക്കുകയും ചെയ്തത്. അതായത് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഒരു പക്ഷേ സർവകലാശാല ഭരിക്കുന്നത് തന്നെ എസ് എഫ് ഐ ആണ് എന്നുള്ളത്. എന്തായാലും ഉടനടി ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം രജിസ്ട്രാറോട് വി സി ആരായുകയും ചേർന്നു. ഈ വിശദീകരണം ഉൾപ്പെടെ തൃപ്തികരമല്ലാത്ത സാഹചര്യത്തിൽ കൂടിയാണ് അടിയന്തരമായി പേര് നീക്കം ചെയ്യണമെന്നും പേരിനെ വിലക്ക് കൽപ്പിച്ചുകൊണ്ടുമുള്ള വി സിയുടെ ഉത്തരവ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രജിസ്ട്രാർക്ക്, സർവകലാശാല യൂണിയൻ ചെയർമാൻ ഉൾപ്പെടെയുള്ളവർക്ക് നിലവിൽ ഈ കത്ത് നൽകിക്കഴിഞ്ഞു, ഉത്തരവ് കൈമാറിക്കഴിഞ്ഞു. ഉടനടി മറ്റ് ഫ്ലെക്സ് ബോർഡുകളിൽ നിന്ന് ഉൾപ്പെടെ ഈ പേര് മാറ്റണമെന്നൊരാവശ്യം വി സി മുന്നോട്ട് വയ്ക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് എ ബി പി ഉൾപ്പെടെ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. പ്രത്യേകിച്ച് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, കലാലയങ്ങളെ കലാപഭൂമിയാക്കുന്ന രീതിയിൽ അർത്ഥം നൽകിക്കൊണ്ടാണ് വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ പി എഫ് ഐ ബന്ധം കാണിക്കുന്നതാണ് ഇന്തിഫാദ എന്ന ലോഗോ. വി സിയുടെ നടപടിയെ എസ് എഫ് ഐ സ്വാഗതം ചെയ്തിരിക്കുന്നു. തീർച്ചയായും അങ്ങനെ തന്നെയാണ് രാജീവ്. പ്രത്യേകിച്ച് സർവകലാശാല കലയുടെയും ഒപ്പം തന്നെ കലാലയങ്ങൾ എന്ന് പറയുന്നത് കലയെയും സർഗാത്മകതയും ഒക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. വി സി ഉൾപ്പെടെ പറഞ്ഞതും അത് തന്നെയാണ്. പ്രത്യേകിച്ച് കലാലയങ്ങളെ കലാപഭൂമി ആക്കരുത് എന്നൊരു നിർദ്ദേശം അദ്ദേഹം വാക്കാൽ തന്നെ നമ്മളോട് പ്രതികരിക്കുകയുണ്ടായി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എസ് എഫ് ഐക്കെതിരെ വലിയ രീതിയിൽ വിമർശനവുമായി, പേര് പിൻവലിക്കണമെന്ന ആവശ്യവുമായും എ ബി പി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഹർജി നൽകുകയും ചെയ്തത്. ഹർജി നാളെ കോടതി പരിഗണിക്കാനിരിക്കുമ്പോൾ തന്നെയാണ്
നിർണായകമായിട്ടുള്ള ഇടപെടൽ കേരള സർവകലാശാല വി സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്? എന്തായാലും എ ബി വി പി ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ പേരുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചത് ഏറ്റവും നിർണായകമായിട്ടുള്ള നിലപാടാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മറ്റൊരു പ്രതിപക്ഷ സംഘടനകളും ഇതിൽ ഔദ്യോഗികമായി പ്രതികരിക്കാതിരിക്കുമ്പോൾ തന്നെയാണ് എ ബി വി പി അതിൻ്റെ കരുത്ത് കാണിക്കുകയും ഈ ഒരു പേരിനെതിരെ ഹർജിയുമായും വിമർശനവുമായും രംഗത്തെത്തിക്കുകയും ചെയ്തത്. നമ്മളോടൊപ്പം ഇപ്പോൾ എ ബി വി പി പ്രതിനിധി ഈശ്വരപ്രസാദ് കൂടി ചേരുന്നുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് തന്നെ എ ബി വി പിയുടെ നിലപാട്, ഒപ്പം തന്നെ ഈ ഒരു നടപടിയെ, വി സിയുടെ നടപടിയെ എങ്ങനെ സ്വാഗതം ചെയ്യുന്നു എന്ന് ചോദിച്ചറിയാം. ഒരു പക്ഷേ ഈ ഇന്തിഫാദ എന്ന പേരിന് എതിരെ ആദ്യമായി പൊതുരംഗത്ത് വന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം എ ബി വി പി ആണ്. എ ബി വി പിയുടെ നിലവിലെ ഇപ്പോഴത്തെ ആ ഒരു വി സി അടക്കം സ്വീകരിച്ച നിലപാടിനെ എങ്ങനെ എ ബി വി പി കാണുന്നു, സ്വാഗതം ചെയ്യുന്നു, ഒപ്പം പൂർണ്ണമായും ഫ്ലെക്സ് ബോർഡുകളുടെ അടക്കം ഇപ്പോഴും ഈ പേര് നിൽക്കുകയാണ്. നാളെ എ ബി വി പിയുടെ ഉൾപ്പെടെ ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കാൻ പോകുന്നു, എങ്ങനെ കാണുന്നു ഈ നിലപാട്? വി സിയുടെ നടപടിയെ സ്വാഗതമായി ചെയ്യുന്നു. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം, ഒരു സമൂഹത്തിൽ ഇത്രയും തീവ്രവാദ സ്വഭാവമുള്ള ഒരു പേര് ഉപയോഗിക്കുന്ന ധൈര്യം അത് കാണിച്ചു. മാത്രമല്ല ഒരു യൂണിവേഴ്സിറ്റി കലാലയത്തിൻ്റെ കലാ തിലകങ്ങളെല്ലാം പങ്കെടുക്കുന്ന ഒരു കലോത്സവത്തിൽ ഈ പേരുപയോഗിക്കാനുള്ള ധൈര്യം, ഒരു മലയാളം പേര് പോലും ഉപയോഗിക്കാനും കഴിയുന്നില്ല, അല്ലെങ്കിൽ കലയുമായി ബന്ധപ്പെട്ടൊരു പേര് ഉപയോഗിക്കാൻ കഴിയുന്നില്ല, അതിനപ്പുറത്തു നിന്നുകൊണ്ട് തീവ്രവാദത്തിന് ബന്ധപ്പെട്ടുന്ന ഒരു പേര്, അതും കാശ്മീരിൽ കല്ലെറിയുന്ന അല്ലെങ്കിൽ അത് തൊട്ട് ഈ ലോകത്ത് നടന്ന എല്ലാ ഇസ്ലാമിക തീവ്രവാദത്തിനും താലിബാൻ ഉൾപ്പെടെയുള്ള എല്ലാ ഇസ്ലാമിക സംഘടനകളും വിളിക്കുന്ന ഒരു പേരാണ് ഇന്തിഫാദ. അതൊരു ആഹ്വാനമാണ് സത്യത്തിൽ. ആ പേര് ഈ കേരളത്തിൻ്റെ തലസ്ഥാനത്തുള്ള യൂണിവേഴ്സിറ്റിയുടെ കലോത്സവത്തിന്, അത് ഈ തലസ്ഥാനത്ത് വച്ച് നടക്കുന്ന യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് ഉപയോഗിക്കുമ്പോൾ അതൊരു പരസ്യമല്ലേ? ഇത് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ആഹ്വാനമല്ലേ? അത് ഒരു ജനാധിപത്യ രാജ്യത്ത് ഇത്രയും ഒരു നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് എ ബി വി പി പരാതിയും മറ്റു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയത്. ആദ്യം തന്നെ എ ബി വി പിയുടെ സംസ്ഥാന സമിതി മുഖം കോടതിയിൽ റിട്ട് ഫയൽ ചെയ്യുകയും എ ബി പിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഞാൻ ഗവർണർക്കും വി സിക്കും പരാതി കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് വി സി അതിന് ഇത് ചെയ്ത് പ്രസ്താവന ഇറക്കിയതായിട്ട് കണ്ടു. ലെറ്റർ ടു ദ രജിസ്ട്രാർ അത് കണ്ടു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് ഈ ബോർഡുകളെല്ലാം മാറ്റിക്കൊണ്ട് കലയുമായി ബന്ധപ്പെട്ടൊരു പേരും ഒക്കെ ആയിട്ട് ലോകവുമായിട്ട് കലോത്സവം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് എ ബി വി പി ആവശ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സിദ്ധാർത്ഥ് ഉൾപ്പെടെയുള്ളവരുടെ കൊലപാതകം നിൽക്കുന്നു, പി എഫ് ഐ എസ് എഫ് ഐ ബന്ധങ്ങൾ കൂടുതൽ പുറത്തു വരുന്നു, അതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണോ ഈ കലാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഒരു കലാപ ഭൂമിയാക്കാനുള്ള ശ്രമം എസ് എഫ് ഐ നടത്തിയത്? തീർച്ചയായിട്ടും. നമുക്കറിയാം, സിദ്ധാർത്ഥിൻ്റെ വിഷയത്തിലും കണ്ടാണ് എത്ര പ്രതികളാണ് അറസ്റ്റ് ചെയ്തത്. അതിലെ ആ ഒരു സിദ്ധാർത്ഥിനെ ആക്രമിച്ച രീതി തന്നെ കണ്ടാൽ, നമ്മൾ സോഷ്യൽ മീഡിയയിലെല്ലാം താലിബാൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഐ എസ് ഐ എസ് കേന്ദ്രങ്ങളിലൊക്കെ നടക്കുന്ന അതേപോലെ അതിൻ്റെ തനി പകർപ്പല്ലേ കണ്ടത്? പക്ഷേ ഇതിൽ വീഡിയോ ഇല്ല, ഇത് പുറത്ത് പുറലോകം കാണിക്കാനുള്ള പ്രചരണമില്ല എന്നുള്ളത് മാത്രം. ബാക്കിയൊക്കെ താലിബാനും ഒക്കെ എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെയാണ് എസ് എഫ് ഐയുടെ അല്ലെങ്കിൽ ഒരു തീവ്രവാദ സംഘടനയുടെ ആൾക്കാർ എസ് എഫ് തീർത്തും എസ് എഫ് ഐയും തീവ്രവാദ സംഘടനയുമുള്ള ബന്ധം അല്ലെങ്കിൽ അതിൻ്റെ ഒരു തെളിച്ചം നമുക്ക് ഈ സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ നടന്ന സംഭവമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത് ആദ്യമായിട്ട് നടക്കുന്നതല്ല, വർഷങ്ങളായിട്ട് നടക്കുന്നതാണ്. നേരത്തെ നമുക്ക് കഴിഞ്ഞ ദിവസമൊക്കെ പറയുന്നുണ്ടായിരുന്നു ആർഷോ മഹാരാജാസിൽ 2019 ഇതേ സമാനമായ രീതിയിലുള്ള വിചാരണയും കാര്യങ്ങളും ചെയ്ത് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ പല വിഷയങ്ങളും നാട്ടംപോളിയോടുൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും, ഈ യൂണിവേഴ്സിറ്റി കോളേജ് ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും എസ് എഫ് ഐ ഇത് തുടർന്നും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും പല കലാലയങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തീർത്തും തീവ്രവാദവുമായിട്ട് എസ് എഫ് ഐയുടെ ഒരു ബന്ധം അത് സൂചിപ്പിക്കുന്നതാണ്. അത് കലോത്സവത്തിൻ്റെ പേരിലായാലും ഈ കഴിഞ്ഞ ദിവസം നടന്ന താലിബാൻ മോഡൽ വിചാരണ കൊലയിലുമായാലും നമുക്കത് കാണാൻ വേണ്ടി സാധിക്കും. നന്ദി പ്രതികരിച്ചത്. എന്നാലും രാജീവ്, നമുക്ക് അപ്രതീക്ഷിതമായി കിട്ടിയതാണ് എ ബി പിയുടെ പ്രതിനിധികൾ. അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഒരു പക്ഷേ ഒരു നീതിക്കായി നിയമ പോരാട്ടത്തിന് മുന്നിട്ടിറങ്ങിയത് എ ബി യു പി ആണ്. ഇന്തിഫാദ എന്ന പേര് ഒരു അറബി പേരാണ്. പ്രത്യേകിച്ച് കലാലയങ്ങളിൽ ഇത്തരത്തിലൊരു അറബി പേരോ അല്ലെങ്കിൽ ഒന്നും നടത്തേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് കലോത്സവമാണ്, ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഇന്തിഫാദ എന്ന പേര് സർവകലാശാല കലോത്സവത്തിന് വേണ്ട എന്ന തീരുമാനത്തിലേക്ക് സർവകലാശാല എത്തിയിരിക്കുന്നു. വി സി ആ പേര് വിലക്കിയിരിക്കുന്നു. ഇനി എസ് എഫ് ഐ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകൾ എടുത്തു മാറ്റാനുള്ള നിർദ്ദേശം കൂടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും എ ബി വി പി ആണ് ഈ ഒരു പോരാട്ടത്തിന് മുന്നിട്ടിറങ്ങിയത്. ശാലിനിയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.